ഹലോ അഭിജോയുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സിമ്പിളായിട്ടുള്ള പടവലങ്ങ പരിപ്പ് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ നോർമലി ചെയ്യുന്ന പോലെയല്ല, ഞാനൊരു ചെറിയ വ്യത്യാസം വരുത്തിയിട്ടാണ് ഇന്ന് ഈ ഒരു പടവലങ്ങ കറി ചെയ്യാൻ പോകുന്നത്. എരിവിന് വേണ്ടിയിട്ട് ഞാനിതിൽ മുളക് പൊടി ഒന്നും യൂസ് ചെയ്യുന്നില്ല, പച്ചമുളക് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു കറിക്ക് കൂടുതലായിട്ട് യൂസ് ചെയ്തേക്കുന്നത് ചുവന്നുള്ളിയാണ്. ചുവന്നുള്ളിയും പച്ചമുളകുമാണ് ഈ ഒരു കറിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല ടേസ്റ്റ് ആയിട്ട് തോന്നി. അപ്പോൾ ആ ഒരു റെസിപ്പി നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്താൽ കൊള്ളാമെന്ന് തോന്നി. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, വീഡിയോ കണ്ടിട്ട്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം മറക്കരുത്. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, പെട്ടെന്ന് വീഡിയോ കണ്ടിട്ട് വരാം. പടവലങ്ങ കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മീഡിയം സൈസുള്ള പടവലങ്ങയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് ഇതൊന്ന് ക്ലീനാക്കി എടുക്കണം. ഇതിൻ്റെ പുറത്തുള്ള വൈറ്റ് കളറൊക്കെ ഞാനൊരു കത്തി വെച്ചിട്ട് ഇതുപോലൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ്. ഇതിപ്പോൾ മുഴുവനായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് സെൻറ്ററിൽ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യുക. അതിനുശേഷം ഒന്നുകൂടി ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള കുരുക്കളൊക്കെ നമുക്ക് കൈകൊണ്ട് ഇതുപോലൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇതാ എല്ലാം ക്ലീൻ ചെയ്ത് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാനൊരു പീസ് എടുത്തിട്ട് ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇത് വീണ്ടും ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റണം. ഇതുപോലെ നമ്മൾ എല്ലാം കട്ട് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ എല്ലാ പടവലങ്ങയും ഇതുപോലെ കട്ട് ചെയ്ത് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത്രയും പടവലങ്ങയ്ക്ക് വേണ്ടിയിട്ട് ഇത്രയും പരിപ്പാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് 125 ml ഒരു കപ്പ് പരിപ്പാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ പരിപ്പൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ പരിപ്പൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കുക്കറിൽ പരിപ്പ് വേവിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഏകദേശം 250 ml ഒരു കപ്പ് വെള്ളമാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കുക്കർ അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ ഒരു വിസിലാണ് ഈ ഒരു പരിപ്പ് വേവാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. പ്രഷറൊക്കെ പോയതിന് ശേഷം ഞാൻ കുക്കറൊന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പരിപ്പൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇത്രയും തന്നെ മതിയാവും. ഇനി ഞാൻ ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പടവലങ്ങ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോണത് ചുവന്നുള്ളിയാണ്. ഞാൻ ഏകദേശം ഒരു 8 ചുവന്നുള്ളി ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതിനുശേഷം 2 തണ്ട് കറിവേപ്പില, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് വേവാൻ ആവശ്യത്തിനായിട്ട് 3/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഒരു വിസിൽ വന്നതിന് ശേഷം നിങ്ങൾക്ക് കുക്കർ ഓഫ് ചെയ്യുക. അത്രയും വെന്താൽ മതിയാവും. പടവലങ്ങയൊക്കെ പെട്ടെന്ന് വെന്ത് വരുന്നതായിരിക്കും. പടവലങ്ങ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 125 ml കപ്പിൽ 1 കപ്പ് തേങ്ങ ചിരകിയത്, 4 ചുവന്നുള്ളി, 1/4 ടീസ്പൂൺ ജീരകം, 4 പച്ചമുളക്. ഞാൻ ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് മുളക് പൊടി ഒന്നും തന്നെ ചേർക്കുന്നില്ല. നമ്മൾ ഈ ഒരു കറിയിൽ പച്ചമുളക് മാത്രമാണ് എരിവിന് വേണ്ടിയിട്ട് ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് വേണം പച്ചമുളക് ചേർക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ പച്ചമുളകൊക്കെ നല്ല വലിപ്പമുള്ളതായിരുന്നു, അത്യാവശ്യം നല്ല എരിവുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ 4 പച്ചമുളക് എടുത്തിട്ടുള്ളത്. ഒരു 2 കറിവേപ്പില കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. കുക്കർ ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. ഇതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമ്മുടെ പരിപ്പും പടവലങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഞാൻ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിതുപോലെ തേങ്ങയൊക്കെ ഈ കറിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിലേക്ക് കുറച്ചുകൂടെ ഉള്ളത് ഞാനൊരു ഇത്തിരി വെള്ളം കൂടി ചേർത്തിട്ട് ഇതിലേക്കൊന്ന് ഒഴിക്കുകയാണ്. പടവലങ്ങ കറിയൊക്കെ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. നമ്മൾ ഒരുപാട് അങ്ങോട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഇത്രയും തിളച്ചാൽ മതിയാവും. ഇനി നമുക്ക് ഇതിലേക്ക് താളിച്ചൊഴിക്കൽ മാത്രമേ ബാക്കിയുള്ളൂ. കറിയിലേക്ക് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്തിട്ടുണ്ട്. കടുകൊക്കെ പൊട്ടിയതിന് ശേഷം ഒരു 6 ചുവന്നുള്ളി നീളത്തിൽ അരിഞ്ഞതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഉള്ളിയൊക്കെ മൊരിഞ്ഞ് വന്നതിന് ശേഷം ഒരു 3 വറ്റൽമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇത് നമുക്ക് റെഡിയായി വെച്ചിട്ടുള്ള പടവലങ്ങ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു 5 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെക്കാം. ഇങ്ങനെ അടച്ചു വെക്കുമ്പോഴാണ് ഈ ചുവന്നുള്ളിയുടെയും വറ്റൽമുളകിൻ്റെയൊക്കെ ഫ്ലേവറൊക്കെ കറിയിലേക്ക് നന്നായിട്ട് പിടിക്കുള്ളൂ. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനിതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. കണ്ടോ, കറി നല്ല സൂപ്പറായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവർ തന്നെ ഇതിൻ്റെ അകത്ത് നിന്ന് വരുന്നുണ്ട്. ഇനി ഞാനിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റട്ടെ.
നിങ്ങൾക്ക് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും കൂടെയൊക്കെ അടിപൊളിയായിട്ട് പോകുന്ന ഒരു ബെസ്റ്റ് കോംബോ ആണ് ഈ ഒരു കറി. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഈ ഒരു കറി ഒന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഇറ്റ്സ് മീ അബിജോ സൈനിങ് ഓഫ്.